ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കൈവശമുള്ള കോക്കറ്റീൽസിനെ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു കോക്കറ്റീൽസിനെ വിൽക്കാനുണ്ടോ എന്നും. അപ്പോൾ എല്ലാവരും ഇല്ല എന്നാണ് പറഞ്ഞതും അത് സത്യമുണ്ട്. ഞങ്ങളുടെ കൈവശം അധികം കോക്കറ്റീൽസ് ഇല്ല. ഞങ്ങളുടെ കൈവശം ആകെ ഒരു 5 കോക്കറ്റീൽസ് മാത്രമേ ഉള്ളൂ. അതിലൊരെണ്ണം മാത്രമേ ബ്രീഡിങ് പെയറുള്ളൂ. അതിൻ്റെ ബ്രീഡിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇതുവരെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഞങ്ങളൊരു 6 മാസത്തോളം വെയിറ്റ് ചെയ്യണം അവരെ ഒന്ന് മെച്ചുവേർഡ് ആവാൻ വേണ്ടിയിട്ടും. കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ അതിൻ്റെ ഏജ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലാത്ത കാരണം ഒരു 6 മാസത്തോളം ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇനി വേണം അവർക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പെയർ മാത്രമേ ഇപ്പോൾ കൈവശമുള്ളൂ. ഇതിന് മുന്നേ ഒരു പെയറുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അറിയാമല്ലോ, കുക്കുവും മിന്നുവും. അവരെയാണ് എന്തോ വന്ന് പിടിച്ചതും അതിൽ മിന്നു ചത്തുപോയി, കുക്കുവിന് ഒരു കാലില്ലാതെയായി. പിന്നെ അവർ 2 കുഞ്ഞുങ്ങളും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായില്ല. ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് വിരിയുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ ആർക്കും കൊടുക്കണ്ട, നമുക്ക് തന്നെ അവരെ ഇവിടെ വച്ചേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നീട് വിരിയുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് കുഞ്ഞൊന്നും ഉണ്ടായില്ല. അതിന് മുന്നേ തന്നെ അവർ ഉപദ്രവിക്കപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സംഭവമൊക്കെ മനസ്സിലായല്ലോ. നമ്മുടെ കയ്യിൽ സെയിൽ ചെയ്യാൻ മാത്രമുള്ള കോക്കറ്റെയിൽസ് ഇല്ല. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ 1.25 കൊല്ലത്തോളം കോക്കറ്റെയിൽസിനെ വളർത്തുന്നു. അതിൽ 8 കോക്കറ്റെയിൽസിനെ ഞാൻ വളർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്കും ബ്രദർ വളർത്തുന്നുണ്ട്. അവൻ ബ്രീഡ് ചെയ്യിപ്പിച്ച് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അതിന് കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബ്രീഡിങ്ങിൻ്റെ സമയത്തുള്ള കാര്യങ്ങളും അങ്ങനെയെല്ലാം അവനിൽ നിന്നും പിന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ കോക്കറ്റീലിനെ വളർത്തുന്ന സമയത്ത് ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുടെ അടുത്ത് ഇങ്ങനെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ അറിയണം. എല്ലാവരും പറയുന്നത് ഈ ബോഡി മാർക്സാണ്. അപ്പോൾ ഞാനും ആദ്യഘട്ടങ്ങളിൽ വിശ്വസിച്ചിരുന്നത് അങ്ങനെ ബോഡി മാർക്സ് വെച്ച് കണ്ടുപിടിക്കാം എന്നാണ് വിശ്വസിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് മനസ്സിലാക്കിയത് ബോഡി മാർക്സിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ഒരു 6 മാസത്തിന് ശേഷമുള്ള ഒരു കോക്കറ്റെയിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിയത്. കോക്കറ്റെയിലൊക്കെ സംബന്ധിച്ച് 2 മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ ഇങ്ങനെയൊക്കെ ഒന്നുള്ള ഫുഡൊക്കെ എടുത്തു തുടങ്ങും. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ അവർ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തോന്നുകയും ചെയ്യും, വലിയ ബേഡിനെ പോലെ തോന്നുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ആദ്യത്തിൽ ഒരു കോക്കറ്റെയിലും കാണുമ്പോൾ അത് യങ്ങാണ് അഡൾട്ടാണെന്നൊന്നും മനസ്സിലാവില്ല. ഇപ്പം പക്ഷെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നമുക്ക് ആ എക്സ്പീരിയൻസ് വന്നു. ഒരു യങ്ങായിരിക്കുന്ന കോക്കറ്റെയിൽ എങ്ങനെ ഇരിക്കും, ഒരു മെച്ചൂർഡ് ആയിട്ടുള്ള കോക്കറ്റെയിൽ എങ്ങനെ ഇരിക്കും, അതൊക്കെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം നമുക്ക് ആ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ആൻസർ കിട്ടാതിരുന്ന ഒരു പ്രോബ്ലമൊക്കെ നിങ്ങൾക്ക് വരരുത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളേക്ക് ഷെയർ ചെയ്യുന്ന ഒരു ഉദ്ദേശത്തോടെ ഞാൻ എല്ലാ വീഡിയോസും ചെയ്തിരിക്കുന്നതും. അപ്പം നിങ്ങളിൽ പലരും ഓർക്കുന്നതും ഞാൻ ഈ കോക്കറ്റെയിലിനെയൊക്കെ നിങ്ങളെ കാണിച്ചിട്ടും നിങ്ങൾ കോക്കറ്റെയിൽ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മളില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുമെന്ന് ഒരിക്കലും തോന്നരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തരും. കാരണം എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കോക്കറ്റെയിലിനെ സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ വളർത്തുന്ന ബേഡ്സിനെ ഒന്ന് സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാനൊരു വീട്ടമ്മയാണ്, എനിക്ക് 2 കുട്ടികളുണ്ട്. അതോടൊപ്പം ഞാൻ ഇഗ്നോയിൽ ഡിഗ്രി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ മക്കളുടെയൊക്കെ ഡ്രസ്സ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും. അതേപോലെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ്, കാര്യങ്ങളാണ്, അവരുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മിക്ക ദിവസം ഒട്ടും തന്നെ സമയവും ഉണ്ടാവില്ല ഇതുങ്ങളുടെയൊക്കെ പുറകെയൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ബേഡ്സിനെയും കൂടി നോക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വഴി ഞാൻ ഇല്ലാതാക്കില്ലല്ലോ. നിങ്ങൾ വേണമെന്ന് ഇപ്പോൾ ചോദിച്ച് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നേനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനോ യോഗമില്ല. അല്ലെങ്കിൽ ഇപ്പം മിന്നു 2ാമത് ബ്രീഡായി, ഇപ്പം ആ കുഞ്ഞുങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വെക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാനാ, യോഗം ഉണ്ടായില്ല. ഓരോരോ പരീക്ഷണങ്ങൾ ഓരോ സമയത്തുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കലാണ് നമ്മുടെയൊക്കെ ഒരു സ്ട്രെങ്ത് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിനി ഞങ്ങളുടെ കയ്യിലുള്ള കോക്കറ്റെയിൽസിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാം. കാരണം ഇവരുടെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്, ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കഥകളുണ്ട്. ഓരോരുത്തരും ഞങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ ഒരു കഥ പോലെ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ കോക്കറ്റെയിൽസിനെ പരിചയപ്പെടുകയും ചെയ്യും. എനിക്ക് എങ്ങനെയാണ് ഈ കോക്കറ്റെയിൽസിൽ നിന്ന് ഇത്രയും ഇത് കിട്ടിയത്, അറിവ് കിട്ടിയതെന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. അപ്പോൾ നമുക്കിനി നേരെ ഇവരെ ഓരോരുത്തർ
ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ഓരോരുത്തർ വരാനുണ്ടായ കാരണങ്ങൾ, അവർ എങ്ങനെയൊക്കെയാണ് വന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. അപ്പം നമുക്ക് കുക്കുവിൽ നിന്ന് തുടങ്ങാം. കുക്കു ആണ് ഞാൻ ആദ്യമായിട്ട് വളർത്താൻ തുടങ്ങിയ കോക്കറ്റെയിൽ ബേർഡും. അതിന് മുമ്പ് ജാവയായിരുന്നിട്ടുണ്ടായിരുന്നതും. ജാവേനെ വളർത്തിയ ഒരു 1.5-2 കൊല്ലമൊക്കെ ആയപ്പോഴാണ് എനിക്ക് കോക്കറ്റെയിലിനെ കിട്ടിയതും. അപ്പോൾ കോക്കറ്റെയിലിന് കിട്ടിയത് കുക്കു ആണ്. അപ്പോൾ കുക്കുവിന് എൻ്റെ ബ്രദർ എനിക്ക് തന്നതും ഫീമെയിലാണെന്നും പറഞ്ഞ് തന്നത്. കാരണം അവനും ഈ പറഞ്ഞ ബോഡി മാർക്സും ആണ് നോക്കിക്കൊണ്ടിരുന്നതും. പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഈ പറഞ്ഞോണം രാവിലെ ജോലിക്ക് പോകുന്ന ആളാണ്. അവനിങ്ങനെ ഒബ്സർവ് ചെയ്തിരിക്കാനൊന്നും ടൈമില്ല. ജസ്റ്റ് ബേഡിനെ കൊണ്ടുവന്ന് വളർത്താനിടും. അപ്പം ഉമ്മയും അവൻ്റെ വൈഫൊക്കെ ഫുഡ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ അവന് ബോഡി മാർക്സ് വെച്ചിട്ട് എനിക്ക് ഫീമെയിലാന്ന് പറഞ്ഞ് ബേഡിനെ തന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് കോക്കറ്റെയിലിനെ കാണുന്നതും വളർത്തുന്നതും ആദ്യമായിട്ടാണ്, അന്നേരമാണ്. അപ്പം ഞാനും ഓർത്ത് ഫീമെയിൽ ബേഡാന്ന് ഓർത്തു. അപ്പോൾ ഞാൻ നെറ്റിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ബോഡി മാർക്സ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, കവളത്തൊക്കെ ഉള്ള ലൈറ്റ് കളറാണ്, ഓറഞ്ച് മാർക്കൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളികൾ നോക്കിയപ്പോൾ ചിറകിൻ്റെ അടിയിൽ പുള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഫീമെയിൽ തന്നെയാണ്, ഓക്കെ ഉറപ്പിച്ച്. അങ്ങനെ അവൻ്റെ രണ്ടാമത്തെ ബ്രീഡിങ് നടന്നപ്പോൾ അവൻ എന്ത് ചെയ്ത്, മെയിലാണെന്നും പറഞ്ഞ ഒരു കോക്കറ്റെയിലിനെ തന്നു. അത് സംഭവം ശരിയായിരുന്നു, മെയിൽ തന്നെയായിരുന്നു. അത് ഈ പറഞ്ഞ ബോഡി മാർക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും എന്നെ കൺഫ്യൂസ് ആക്കിയത് വേറൊരു കാര്യം, പെൽവിക് ബോൺ അകന്നിരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ ചിറകിൻ്റെ അടിയിൽ പുള്ളികളുണ്ട്. മെയിലിനും ഇതേപോലെ പുള്ളികളുണ്ട്. രണ്ടും സെയിം തന്നെ ആയിരിക്കുന്നു. ഇതെങ്ങനെ അറിയാൻ പറ്റും? പിന്നെ ആകുള്ളൊരു ഇച്ചിരി വ്യത്യാസം, മെയിലാന്ന് പറഞ്ഞ് തന്നതിൻ്റെ കവളത്ത് ഡാർക്ക് കളറായിരുന്നു. അതായിരുന്നു കുട്ടു. അപ്പോൾ വീണ്ടും കൺഫ്യൂസ് ആയി. അപ്പം ഞാൻ പലരുടെ അടുത്തും ചോദിച്ചു ഇതെങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞ തലയിലെ തൊപ്പി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. തൊപ്പി ഇങ്ങനെ വളഞ്ഞ് നീണ്ടിരിക്കുന്നതാണെങ്കിൽ മെയിലാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അത്. ഫീമെയിലിൻ്റെ അതേപോലെ തന്നെ ഇരിക്കുന്നത്. മെച്ചൂർഡായ ബേഡിൻ്റെയാണ് ഇതേപോലെ വളഞ്ഞ് നീണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ ആൻസർ ഇതായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ വിസിലടിക്കാൻ തുടങ്ങി. രണ്ടുപേരും വിസിലടിക്കാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇത് മെയിലാണ്, രണ്ടുപേരും മെയിലാണെന്ന് മനസ്സിലായി. പിന്നീട് അവന് ഒരെണ്ണം തന്നു. അത് ഫീമെയിലായിരുന്നു കേട്ടോ. അത് സംഭവം ശരിയായിരുന്നു. പക്ഷേ അതിൻ്റെ കവളത്ത് ഓറഞ്ച് മാർക്ക് ഡാർക്കായിരുന്നു. അത് നമ്മുടെ മിന്നുമായിരുന്നു. അത് ഫീമെയിലാണെന്നും പറഞ്ഞ് തന്നതാണ്. അപ്പോൾ അതുവരെ ഉള്ളതെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അപ്പം ഉണ്ടായിരുന്നതും 2 മെയിലും 1 ഫീമെയിലുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരു ഫീമെയിലും കൂടി വേണം. അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്തു, ഒരു ഫീമെയിലിന് വാങ്ങിക്കാൻ വേണ്ടി കടയിൽ ചെന്നു. അപ്പോൾ അത് കലൂരോ കടവന്ത്രി അവിടെ എവിടെ എങ്ങാണ്ടുള്ള ഒരു കടയിൽ നിന്നാണ് ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ആ ഷോപ്പിലുള്ളൊരു ഹസ്ബൻഡിന് ഒരു ബേഡിനെ കൊടുത്തു. അതാണ് ബ്രൗണി, ഗ്രേ കളറിലുള്ള ലുട്ടിനോ കോക്കറ്റെയിലാണത്. 2300 കൊടുത്താണ് ഹസ്ബൻഡ് അതിനെ വാങ്ങിയത്. അപ്പോൾ അതിനെ വാങ്ങിക്കാൻ നേരത്ത് അതിന് ഫീമെയിലാണെന്നും പറഞ്ഞ് കൊടുത്തത്. കാരണം ഞങ്ങളുടെ കയ്യിൽ ഒരു മെയിലാണ് എക്സ്ട്രാ ഉള്ളത്. അപ്പോൾ അതിനുള്ള ഒരു പെയറായിട്ട് കൊടുത്തു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ട് അടിച്ച്. കാരണം ഫീമെയിൽ ബേഡ് ബിഹേവിയർ ചെയ്യണ പോലെ അല്ല. കാരണം അത് വിസിലടിക്കണമൊന്നുമില്ല കേട്ടോ. അത് 6 മാസത്തിന് താഴെ ഏജുള്ളൂ, ഒരു 4 മാസമൊക്കെ ഏജുള്ളൂ. അപ്പോൾ വിസിലടിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പെരുമാറ്റമൊക്കെ എനിക്കൊരു മെയിലിൻ്റെ പോലെ തോന്നി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു ഇത് മെയിലാണോ അത് ഫീമെയിൽ? അപ്പോൾ പറഞ്ഞു ഫീമെയിലാണ്, കൺഫേംഡ് ആണ്. ആ ഷോപ്പിലുള്ള ആൾ പറഞ്ഞതാണ് കൺഫേംഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫെദറിൻ്റെ അടിയിൽ നിറയെ ഡോട്ട്, വാലിൻ്റെ അടിയിൽ നിറയെ ഡോട്ടും. ഈ പറഞ്ഞോണം അധികം ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാതെ വല്ലപ്പോഴൊക്കെ വിസിലടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. പെൽവിക് ബോണും അകന്നിരിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ, ഒരു 2 മാസമൊക്കെ ആയപ്പോഴത്തേക്കുമാണ് അറിയുന്നത് അവൻ വിസിലടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ഇത് മെയിലാണ് വിസിലടിക്കണത്, ഇതേപോലെയുള്ള ഇതും വിസിലടിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഷോപ്പുകാർ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ ഫീമെയിലും വിസിലടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആകെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യും, ഇത് മെയിലാണോ ഫീമെയിലാണോ എന്നും. പിന്നീട് അധികം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ മൂപ്പിലാൻ്റെ ഫെദറൊക്കെ പോകാൻ തുടങ്ങി. ഫെദർ പോയിട്ട് പിന്നെ വന്നതെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള ഫെദറാണ്, ഒറ്റ ഡോട്ടില്ല. വാലുമ്മയോ അതെ, ചിറകിൻ്റെ അടിയിലും അതെ, മൊത്തം ഡോട്ട് പോയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഫെദറാണ് വന്നതും. പിന്നെ കുറച്ചായപ്പോൾ തന്നെ ഞാൻ പെൽവിക് ബോൺ നോക്കിയപ്പോൾ പെൽവിക് ബോൺ ഒരു 10 മന്ത് പിടിച്ചിട്ട് അവൻ്റെ പെൽവിക് ബോൺ എടുക്കാനായിട്ടും. അപ്പോൾ പെൽവിക് ബോണും എടുത്തു. അപ്പോൾ കൺഫേംഡ് ആയി അത് മെയിലാണെന്നും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, ഫീമെയിലാണെന്നും പറഞ്ഞ് വാങ്ങിയ ഒരു ബേഡാണ് മെയിലായത്. അപ്പോൾ മനസ്സിലായില്ലേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും കിട്ടിയേക്കണേന്നുള്ളതും.
കാര്യം എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് അപ്പം 8ൻ്റെ പണിയാണ് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, 3 മെയിലും ഒരു ഫീമെയിലും ആയി. അപ്പോൾ ഇനിയിപ്പോൾ 2 ഫീമെയിലും കൂടി ഇനി ഉണ്ടാക്കാൻ നടക്കണ്ടേ, ആ ഒരു സിറ്റുവേഷനായി. അപ്പോഴാണ് എൻ്റെ ബ്രദറിൻ്റെ ഒരു മെയിൽ കോക്കറ്റെയിൽ, ബ്രീഡിംഗ് പെയറിൽ ഇരുന്ന ഒരു മെയിൽ കോക്കറ്റെയിലും അത് പുറത്തേക്ക് പറന്നു പോവുകയും കാക്കുത്തി കൊല്ലുകയൊക്കെ ചെയ്തതും. അപ്പോൾ അവന് ആകെ ഡള്ളായി, കാരണം എഗ്ഗ് ഇട്ടിരിക്കുന്ന സമയം വരുന്നതും. അപ്പോൾ വേഗം തന്നെ അവന് ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു കൊക്കറ്റെയിലിന്, അത് രണ്ടാമത് തന്ന കൊക്കറ്റെയിലിന് അവൻ തന്നെ തിരിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ആ ഒരു കൊക്കറ്റെയിൽ പോയി. പിന്നീടുള്ളത് 2 മെയിലും ഒരു ഫീമെയിലുമാണ്. പിന്നെ ബ്രൗണിക്ക് പറ്റിയ ഒരു പെയറിന് ഹസ്ബൻഡ് വാങ്ങിയതാണ് ചിന്നു. അതിന് ഞങ്ങൾ ആലുവ പെറ്റ്സ് ഫാക്ടറിയിൽ നിന്നാണ് വാങ്ങിയതും. അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ അവർ കൺഫേം ചെയ്തില്ലെങ്കിൽ കൂടിയും അവർ പറഞ്ഞ ഏകദേശം ഫീമെയിൽ തന്നെയാണ്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ തന്നത് കൺഫേംഡ് ആയിട്ടുള്ളൊരു ജെൻഡർ തന്നെയായിരുന്നു കേട്ടോ, അത് ഫീമെയിൽ തന്നെയായിരുന്നു. അവിടെ ഉള്ള ഷോപ്പുകാർക്ക് ഏകദേശം ധാരണയുണ്ട്, ബേഡ്സിനെ പറ്റിയൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്, അതുകൊണ്ട് കൺഫേംഡ് ആയിരുന്നു. അങ്ങനെ ബ്രൗണിയും ചിന്നും പെയറായി, കുക്കും മിന്നും പെയറായി. അതിൽ കുക്കും മിന്നുമാണ് ആദ്യം അഡൾട്ടായതും. അങ്ങനെ അവരെ ബ്രീഡ് ചെയ്യിപ്പിച്ചു. അവർ പെട്ടെന്ന് തന്നെ ബ്രീഡായി. അവർക്ക് 4 മുട്ടകളാണ് ആദ്യം ഉണ്ടായത്. അതിൽ 3 മുട്ടകൾ വിരിഞ്ഞു. അതിൽ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ശോകമാവാൻ തുടങ്ങി. അവരൊരു കുഞ്ഞിന് അസുഖം വന്നു, ഒരു കുഞ്ഞ് പ്രതീക്ഷിക്കാതെ ചത്തുപോയി. അങ്ങനെ 2 കുഞ്ഞിനെ കിട്ടിയുള്ളൂ. അത് കിട്ടി അവരടുത്ത എഗ്ഗൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ അവരെ എന്തോ വന്ന് ആക്രമിക്കുകയും ചെയ്തു. അതോടുകൂടി ആ ബ്രീഡിങ് അവിടെ സ്റ്റോപ്പായി. സത്യം പറഞ്ഞാൽ എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. അടുത്ത ടൈമിൽ കുഞ്ഞ് വിരിയുന്നു, നമ്മൾ സെയിൽ ചെയ്യുന്നു, എനിക്ക് എൻ്റേതായ ഒരു ഇൻകം കണ്ടെത്തുന്നു, അങ്ങനെ കുറേ ഇതായിരുന്നു. നമ്മുടെ ദാസന് വിജയനും സ്വപ്നം കണ്ട പോലെ ആയിരുന്നു. എല്ലാം സ്വപ്നം മാത്രമായിരുന്നു, ഒന്നും യാഥാർത്ഥ്യമായില്ല. പക്ഷെ ഒരു ലക്ക് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും, അത് സംഭവിക്കായിരിക്കും. എനിക്ക് സത്യം പറയാം എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ സപ്പോർട്ട് ചെയ്യാനും പറ്റിയില്ല. ആ ബേഡ്സിന് അങ്ങനത്തെ ഒരു അവസ്ഥ കാണേണ്ടേയും വന്നു. പിന്നീട് പിന്നെ ഒരാൾ ചത്തുവെങ്കിൽ മറ്റാളെ കിട്ടിയാൽ അവൻ്റെ ഒരു കാല് പോയി, എന്നിട്ടാൻ കുഴപ്പമില്ല. 2 മക്കളും ഉണ്ട്, അവരെല്ലാവരും ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവന് ഭയങ്കര നിരാശ സങ്കടമൊക്കെ ഉണ്ട്. അവൻ്റെ കൂട്ടുകാരിയാണല്ലോ പോയിക്കണ. മുമ്പെന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ട് ഓടിക്കൊണ്ട് നടന്നിരുന്ന ബേഡാണല്ലോ, ഇപ്പോൾ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിയാണ് നിൽക്കുന്നത്, വിസിലടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് അവനൊരു കൂട്ടുകാരീനെ വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങളെക്കാട്ടി ഉത്സാഹം ഞങ്ങളുടെ മക്കൾക്കാണ്. അവർ കാശൊക്കെ കൂട്ടി വെക്കുകയാണ് അവൻ്റെ കൂട്ടുകാരീനെ വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ടും. അവർക്ക് ഈ പെരുന്നാൾ കാശ് കിട്ടും. അതുകൂടാതെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞോണം കാശൊക്കെ കൊടുക്കാറുണ്ട്. അവർക്കൊരു കുടുക്കയുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ട് ഇടാൻ വേണ്ടി കാശൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവരതെല്ലാം കൂട്ടി വെച്ചേക്കാണ് കുക്കൂടെ കൂട്ടുകാരീനെ വാങ്ങിക്കണമെന്നും പറഞ്ഞിരിക്കണം. അപ്പോൾ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഷോപ്പിൽ പോയി അതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അത് ഞാൻ വീഡിയോ ആക്കി ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ എന്ന് പറയുന്നത് ബ്രൗണിയും ചിന്നുമാണ്. അപ്പോൾ ബ്രൗണിയും ചിന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വാങ്ങിയിട്ട് ഒരു 6 മാസം കഴിഞ്ഞു, 6-7 മാസമായിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെ വന്നാലും അവർ അഡൾട്ട് ആയിട്ടുണ്ടാവും. അത് കാരണം ഇപ്പോൾ അവരെ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള സെറ്റപ്പിലാണ്. ഹെൽത്തിയാണ്. നമ്മുടെ വിരയുടെയൊക്കെ മരുന്നൊക്കെ കൊടുത്തു. ഇനി അവർക്ക് ബ്രീഡിംഗ് കേജ് റെഡിയാക്കണം, ബ്രീഡിംഗ് ബോക്സ് റെഡിയാക്കണം. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അറിയാം കുഞ്ഞ് വിരിയോ ഇല്ലയെന്ന്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചിലത് വിരിയുള്ളൂ, ചിലത് വിരിയത്തില്ല. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരാളെ പറയാൻ മറന്നു കേട്ടോ, നമ്മുടെ ഇവ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കോക്കറ്റെയിലിനെ ആദ്യമായിട്ട് ഹാൻഡ് ഫീഡ് ചെയ്തത് ഇവയിലൂടെയാണ്. ഇവ എന്ന് പറയുന്നതും എൻ്റെ മക്കളിട്ട പേരുണ്ട്, അതാണ് ഇങ്ങനത്തെ ഒരു പേര് വന്നേക്കുന്നതും. എൻ്റെ ബ്രദറ് ഒരു ബേഡിനെ വളർത്തിക്കൊണ്ടിരിക്കാലോ, ഒരെണ്ണം പറന്നു പോയെന്ന് പറഞ്ഞല്ലോ. അവർ ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആ മെയിൽ ബേഡ് പുറത്തേക്ക് പറന്നുപോയി, അതിനെ കാക്കൂത്തി കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഈ ഫീമെയിൽ ബേഡ് മെയിൽ ബേഡ് പോയ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നുമില്ല, നോക്കുന്നുമില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയപ്പോഴത്തേക്കും ബ്രദർ എന്ത് ചെയ്തു, ഞാൻ അതിന് മുന്നേ ആഫ്രിക്കൻ ലവ് ബേഡിനൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്തേക്കണ കാരണം ഒരു കുഞ്ഞിനെ എനിക്ക് തന്നു, ഒരു കുഞ്ഞിനെ അവന് എടുത്തു. അവൻ ആദ്യമായിട്ടാണ് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവന് ഒരു കുഞ്ഞിനെടുത്ത് ഒരു കുഞ്ഞിനെ എനിക്കും തന്നു. അപ്പോൾ ആ കുഞ്ഞിനെയാണ് ഞാനീ പറഞ്ഞോണം വളർത്തി വലുതാക്കി കൊണ്ടുവന്നതും. അതും അവിടെ ഒരു ട്രാജഡി സംഭവിച്ചു. അതും ഒരു കഥയാക്കാൻ തന്നെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വലുതായി മെച്യൂർഡായി 6-7 മാസം ഏജ് ആയി അതിന്.
അപ്പോൾ അത് ഏജൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ഞങ്ങളുടെ അടുക്കളയുടെ ഒരു സൈഡിലാണ് ഈ കൊക്കറ്റീലൊക്കെ ഉള്ള കേജ് വെച്ചേക്കുന്നത്. വാഷിംഗ് മെഷീൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം എല്ലാ ദിവസവും ഞാൻ അടുക്കളയുടെ ജനൽ അടച്ചിട്ടാണ് പോകുന്നത്. അന്നാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്തിനോ വന്ന് ജനൽ തുറന്നിട്ടു. അപ്പോൾ നമുക്കറിയില്ലായിരുന്നു ജനൽ തുറന്നടിക്കാമെന്ന്. അന്നാണെങ്കിൽ കേജും തുറന്നിടുന്നു. എന്ത് പറയണ, ഞാൻ രാവിലെ എണീച്ച് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ആ കേജിലുള്ള ബേഡ്സ് മൊത്തം മേളിൽ ബെർത്തിൽ ഇങ്ങനെ നിരനിരയായി ഇരിക്കുന്നുണ്ട്. അത് 5 ബേഡ്സ് ഉണ്ടായിരുന്നു. അതിൽ 3 പേര് നിരനിരയായിരിക്കുന്നു. ഒരാൾ കേജിൻ്റെ നിന്ന് പുറത്തിറങ്ങില്ല. ഒരാൾ നോക്കിയപ്പോൾ കാണാതെ നമ്മുടെ ഇവയാണ്. അപ്പോൾ ഇവേനെ അത്രയും ദിവസം നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡും ബ്രൗണിയൊക്കെ കൂടി നല്ല കൊത്തായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് ഇരിക്കാൻ ചെന്നപ്പോൾ അതിനെ കൊത്തി ഓടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ജനൽ തുറന്നിടുന്നപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ജനലയുടെ പുറത്തേക്ക് പോയിട്ടുണ്ടാവണം. പക്ഷെ ഭാഗ്യത്തിന് ബാക്കി ആരും പോയില്ല, ഈ ഒരെണ്ണം മാത്രമേ പോയുള്ളൂ. അങ്ങനെ ആ ഒരു കോക്കറ്റെയിലും മിസ്സായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് കോക്കറ്റെയിലിൻ്റെ കഥകൾ എന്ന് പറയുന്നത്, നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പുറത്തുനിന്ന് വാങ്ങിച്ച ബേഡിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, നമ്മുടെ വീട്ടിൽ നിന്ന് വളർത്തിയ ബേഡ്സിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഓരോ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ബേഡ്സൊന്നും ഇല്ല. ഞാനൊരു കുഞ്ഞ് ബ്രീഡറാണ്. വലിയൊരു ബ്രീഡറാവാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞ് ബ്രീഡറാണ്. അതേപോലത്തെ യൂട്യൂബും അതെ, ഒരു കുഞ്ഞ് യൂട്യൂബറാണ്. വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി മുന്നോട്ട് വളരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എപ്പോഴും ഉണ്ടാവുക. അതേപോലെ തന്നെ എൻ്റെ ബേഡ്സിനൊക്കെ ബ്രീഡ് ചെയ്ച്ച കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും സെയിലിനൊക്കെ നേരത്ത് ഫസ്റ്റ് ചാൻസ് നിങ്ങൾക്ക് തന്നെ തരുള്ളൂ. നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാൻ സൗകര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നതിന് ശേഷം വേറെ ആർക്കും കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചിരുന്നതും. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുകൂടാതെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. 1 ഇയർ ആകുമ്പോൾ 2 വീക്സും കൂടി ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കട്ടയ്ക്കൊന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ എനിക്ക് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാമായിരുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയൊരു 400 മണിക്കൂറോളം ഉണ്ട്, അതെനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബൈ.